ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഗോകുലത്തെയും ബാലന്മാരെയും കണ്ടുകൊണ്ടു ശ്രീകൃഷ്ണൻ നദീതീരത്തോരാണ്ടായപ്പോൾ ചെന്നാൻ. ബാലന്മാരകതാരിലറിഞ്ഞീലേ ക്ഷണകാലം. നാഥനെ കാണാഞ്ഞാലൊരു സംവത്സരം പോലെ തോന്നിയിടും അവർക്കേക വത്സരം. ചെന്ന കാലമങ്ങൊരു മാത്രാകാലമെന്നതുപോലെ മാനസേ തോന്നിക്കൊണ്ടതെന്തൊരദ്ഭുതം. സർവമാനസ വിമോഹിനിയല്ലയോ മഹാമായ. താനവൾ തന്നിൽ ഭ്രമിച്ചാനന്ദ പരവശലീനനായി മറഞ്ഞു നിന്നിടിനാൻ ജഗന്മയൻ. താനുമെന്നതിൽ പരമിങ്ങനെ മുന്നം തങ്ങൾ ആനന്ദം കലർന്നുണ്ണും നേരത്തു പിരിഞ്ഞൊരു മാധവൻ തന്നെ കണ്ടുണ്ടായ സംഭ്രമത്തോടും ആധികളൊഴിഞ്ഞുടനാനന്ദം വളർന്നെഴും ചേതസാ കുമാരന്മാർ ചൊല്ലിനാരാരടോ സഖേ. പൂതനാരാധേ നിമിഷാർദ്ധമാത്രേണ ഭവാൻ കാലികളെയും കണ്ടുകൊണ്ടുവന്നതുകൊണ്ടിക്കാലമൂണിനു സുഖമായിതു നമുക്കെല്ലാം. നീ പശുക്കളെ തിരഞ്ഞങ്ങു പോയുടനിങ്ങു താപങ്ങളൊഴിച്ചു വന്നിടുന്ന കാലം പാർത്തു. കേവലമേകഗ്രാസമുണ്ടീലവയം പുനരാവിർമോദേന നാം എല്ലാരുമായിരുന്നിനി സാദരമുണ്ടീടുക. നീ മുന്നമിടം കയ്യിലാദരാൽ വഹിച്ചുള്ളോരോദനത്തിനുമേതും പാരമൊരഴിവുണ്ടായിപ്പോയില്ല. പശുക്കളെ പാരിലന്വേഷിക്കയാൽ എല്ലാരും ഒരുപോലെ ഗോപാലകുലജാതന്മാരവർ ചൊല്ലുകേട്ടു. ഗോപാലാധിപസുതനാകിയ ജഗൽപതി മായാവൈഭവമോർത്തു മന്ദഹാസവും കലർനായന്മാരായ കുമാരന്മാരോടൊരുമിച്ചു ശേഷമുണ്ടെല്ലാവരുമായിരുന്നഖില സന്തോഷേണ കരമുഖക്ഷാളനങ്ങളും ചെയ്തു. ഗോകുലം പരിചോടുമേഞ്ഞു നിൽപ്പവറ്റിനുമാകുലമൊഴിച്ചു പാനീയവും നൽകിച്ചെമ്മേ മാടിച്ചേർത്തൊരുമിച്ചു സായാഹ്നകാലത്തിങ്കൽ കൂടസ്ഥനഖില ലോകേശ്വരനമ്പാടിക്കു പോകേണമിനി. നാം എല്ലാരുമായിട ചേർന്നു പോകുമ്പോൾ സഖികൾക്കു ദാനവനഘൻ ചത്തു പാരത്തിൽ മല പോലെ കിടക്കും ശവത്തെയും പാരാതെ കാട്ടിക്കൊടുത്താരൂഢാനന്ദത്തോടെ മായാജാതങ്ങളോടും തത്സഖകുലത്തോടും. മായാമാനുഷനൊരുമിച്ചുടൻ നടക്കുമ്പോൾ കോലപ്പൂങ്കുഴലുകൾ കൊമ്പുകളിവയെല്ലാം ബാലന്മാരവരവർ മേളിച്ചു വിളിക്കയും കാലികൾ തെളിക്കയുമാർക്കയും കളിക്കയും. ആലയമടുത്തു ചെല്ലുന്തോറും മേന്മേലേറ്റം മേളമിങ്ങനിക്കു ചൊല്ലാവതല്ലെല്ലാവരും ചീളന്നു തത്തൽക്കാലി വൃന്ദങ്ങളോടും ചേർന്നു. വീടുകൾ തോറും പ്രാപിച്ചിടുമ്പോൾ വ്രജൗകസ മൂടെവാച്ചഴും സുഖമെങ്ങനെ ചൊല്ലിയിടുന്നു. കാലമോരാണ്ടു കഴിഞ്ഞിങ്ങനെ കാണായി വന്ന് ബാലന്മാരെയും കാലിജാലങ്ങളെയും കണ്ടാൽ മേലെ വർദ്ധിക്കും സുഖമുണ്ടല്ലോ. പുനരതിന്മേലെ മാധവൻ തന്നാൽ നിർമ്മിതങ്ങളായുള്ള കാലികളെയും ബാലന്മാരെയും ഒരുപോലെ കാലേ കണ്ടുണ്ടായി വന്ന സന്തോഷം വലുതല്ലോ. ബാലപ്പെൺ മൃഗാക്ഷികളെല്ലാരും നിജ ബാലന്മാർ തമ്മെ കണ്ടു ചേർത്തു ചേർത്താശ്ലേഷിച്ചു മേളിച്ചു കുളിപ്പിച്ചു
ലാളിച്ചംഗങ്ങൾ മുന്നേക്കാളേറ്റമലങ്കരിപ്പിച്ചുടൻ പൂജിപ്പിച്ചു. നീളവേ മഹോത്സവം തേടിനാർ പശുക്കളും മേളമുൾക്കൊണ്ടു വിളങ്ങിടിനാർ ഗോഷ്ഠങ്ങളിൽ. ലീലയാമുന്നം കൃഷ്ണനോടൊരുമിച്ചു നിൽക്കും ബാലന്മാരവർ പെരുമ്പാമ്പായോരഘൻ തന്നെ. മാധവനിന്നു കൊന്നാനെന്നുടനായന്മാരോടാധികളൊഴിഞ്ഞറിയിച്ചു കേട്ടോടിച്ചെന്നു. കാണുമ്പോൾ കാലമൊരാണ്ടായതുമൂലം കൊണ്ടെന്ന നായന്മാർക്കു ദിനവത്സരഭ്രമം പൂണ്ടു. മാനസേ സന്ദേഹമുണ്ടായതിന്നവകാശം. മാനവശിഖാമണി കേൾക്ക കൗമാരോദന്തം. പൗഗണ്ഡത്തിങ്കലറിയിച്ചതിന്നിമിത്തവും ആകുന്നതു തന്നെ കേവലമറികെടോ. സാനന്ദം ശുകനേവം ചൊന്നളവതു കേട്ടത്യാനന്ദം വളർന്നെഴും ഭൂപതി താനും ചൊന്നാൻ. നിന്തിരുവടിയുടെ വചനാമൃതം നുകർന്നന്തരാത്മനി വളർന്നുള്ള ചഞ്ചല വിഷം. മണ്ടിപ്പോയകന്നുള്ള കുണ്ഠതകളും തീർന്നു കൊണ്ടാടിക്കൊണ്ടൊണ്ടൊന്നു ഞാനിന്നു ചോദിക്കുന്നു. എന്തു കാരണം ഗോപാലാംഗനമാർക്കും ബഹുപംക്തികൾ തോറും വിളങ്ങിയിടിന പശുക്കൾക്കും സന്തതിജാലങ്ങളിലേറെ മാധവൻ തന്നാൽ അന്തരാ നിർമ്മിച്ചുള്ള കൃത്രിമജാതങ്ങളിൽ. സന്തോഷസ്നേഹാദികളത്യന്തമേറ്റം പ്രതി സന്ധിച്ചിടുവാനവകാശമെന്നതും മമ. ചിന്താസംശയം തീരുമാറരുൾ ചെയ്തിടണം. നിന്തിരുവടിയെന്നു കേട്ടു പുഞ്ചിരി പൂണ്ടു ചഞ്ചലം നൃപനുള്ളിലുണ്ടായി വന്നതും തീർത്തു. ചെഞ്ചമ്മേ തെളിഞ്ഞരുളിച്ചെയ്തു കേട്ടാലും നീ സന്തതം ജന്തുക്കൾക്കു സർവാർത്ഥകരണങ്ങൾ അന്തരാത്മാനന്ദ സമ്പൂർണത്തിനുള്ളോന്നല്ലോ. നീങ്കൽ നീ നിരൂപിച്ചു കണ്ടാലും ആത്മാവിനെ തങ്കലാം മാറു ഭരിച്ചിടുവാനായിക്കൊണ്ടേവം സർവപ്രാണികളും ജീവിച്ചുണർന്നിരിക്കുന്നു. സർവാർത്ഥങ്ങളും ആത്മാർത്ഥങ്ങളോ ആയുള്ളോന്നത്രേ. ആത്മാവിനധിവസിച്ചിടുവാൻ തന്നെ നൂനം വായ്പഴും ശരീരങ്ങൾ വേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെയുള്ള ശരീരസ്നേഹം ശരീരികൾക്കെങ്ങനെയുള്ളോന്നെന്നു ഞാൻ പറയേണ്ടയല്ലോ. അപ്പോഴോ ശരീരത്തെ ഒട്ടുപേക്ഷിച്ചെങ്കിലും ഇപ്രാണികുലമാത്മകുലത്തെ രക്ഷിക്കുന്നു. തൽപ്രകാരേണ ബഹുസ്നേഹവാത്സല്യം ചേർന്നു നിൽപ്പിതാത്മാവജ്ജഗൽപാലകൻ നാരായണൻ. ചിൽപ്പുമാൻ കൃഷ്ണൻ തന്നെ സർവേഷാം കില്ലില്ലേതും അപ്പരമാത്മാവു താൻ തന്നെ കൃത്രിമങ്ങളായി നിശേഷം ചമഞ്ഞതെന്നാൽ സ്നേഹമുണ്ടാമല്ലോ വിശ്വേശാ മഹാമായയ്ക്കെന്തരുതാതെയുള്ളൂ. നിർഗുണൻ മായാജഗത്തുൾക്കമലത്തിൽ ചേർത്തു സൽഗുണമനുസരിച്ചഖിലാത്മകസ്വത വിത്തായ ജഗന്മയൻ തൽപദാംബുജം ചേർന്നു സത്താമാത്രകം ഭജിച്ചിടുകിലവനപ്പോൾ. ചെറ്റും വൈഷമ്യമെന്നേ വൻപെഴും ഭവാംബുധി. ചെറ്റും വൈഷമ്യമെന്നേ വൻപെഴും ഭവാംബുധി. കറ്റുകാൽ കുളമ്പിനു തുല്യമായി കടന്നിടാം. സ്വപ്നത്തിൽ പോലും വിഷ്ണുഭക്തിയില്ലാഞ്ഞാൽ അവനിപ്പോഴും സംസാരവാരാന്നിധോ കിടന്നേറ്റം ദുഃഖിച്ചു വലഞ്ഞിടും. തത്തീരമണയാതെ ദുഷ്കർമ്മവശാൽ ആത്മാനുഗ്രഹമില്ലായ്കയാൽ സർവാത്മാവായ ഭഗവൽ പാദാംബുജമുള്ളിൽ ഗർവങ്ങളകന്നൊരു നാളൊരു നേരം പോലും സർവസംഗങ്ങളൊഴിഞ്ഞാത്മനി ചിന്തിക്കിലോ സർവസങ്കടം തീരും. സംശയമുണ്ടാകേണ്ട സർവലോകേശൻ കൃപയുണ്ടാകിലൊഴിഞ്ഞതു നിർവഹിപ്പതിനെളുതല്ല കേളടോ സഖേ. സർവനായകൻ പ്രസാദിക്കേണമെന്നാകിലോ സർവകർമ്മങ്ങൾ തങ്കൽ സമർപ്പിക്കയും വേണം.
ദൈവമേ നാരായണ നിൻ പദാംബുജദ്വന്ദ്വം സർവദാ തോന്നിയിടുവാനായി അനുഗ്രഹിക്കമേ. സർവകൻ ചരിത്രങ്ങളിത്തരം ഗോപാലക സർവബാലകന്മാരോടൊന്നിച്ചു വൃന്ദാവനെ സർവമംഗളപ്രദേ സർവലീലയാ നിന്നു സർവദാനവകുലനാഥനാമഘൻ തന്നെ സർവാത്മാ വധിച്ചതും സായുജ്യം കൊടുത്തതും സർവദേവകൾ കൂപ്പിപ്പൂമഴ ചൊരിഞ്ഞതും സർവഗോകുല ഗോപാലാർഭകന്മാരേജ്ജകൾ സർവദൃക്കപഹരിച്ചിടിനോരളവതു സർവവും മായാവശാൽ താനുടൻ ചമച്ചതും സർവകാലാത്മാ കാലമോരാണ്ടു കഴിച്ചതും സർവലോകേശൻ പിന്നെ ഇങ്ങതു കൊടുത്തതും സർവേശനുടമായ കണ്ടു താൻ ഭ്രമിച്ചതും സർവാത്മാവിനെ കൂപ്പി സ്തുതിച്ചു വന്ദിച്ചതും സർവാനുഗ്രഹം ഗ്രഹിച്ചാനന്ദം പ്രാപിച്ചതും സർവപാലകൻ കൃഷ്ണൻ തത്സഖകുലത്തോടും സർവഗോകുലത്തോടും സർവഘോഷങ്ങളോടും സർവമോഹനകരമായി വ്രജമകം പൊക്കു സർവലോകാനന്ദം ചേർത്തിങ്ങനെ വസിച്ചതും സർവമിക്കഥാമൃതമൊക്കവേ സരസമായി സർവമോഹനകരം കേൾക്കയും കേൾപ്പിക്കയും സർവസംഘങ്ങളൊഴിച്ചാത്മനി ചിന്തിക്കയും സർവദാ ചെയ്യുന്നവരെ വരുമിഹലോകെ സർവഭോഗാനുഭവ സൗഖ്യ സൗഭാഗ്യങ്ങളും സർവാനന്ദം ലഭിച്ചായുരാവധോ കർമ്മ സർവമുക്തിയും വന്നു ഭഗവൽപാദാംബുജം സർവമംഗളപ്രദം സാധിക്കുമസന്നിഗ്ധം സർവമീ വണ്ണം പറഞ്ഞാത്മചേതസി ചേർന്നു സർവദാ ശയിച്ചരുളിടിനാൾ കിളിപ്പെണ്ണും. ധേനുകവധം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഹരേ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഹരേ നാരായണ ചരിതാമൃതമിന്നു മത്യാരോമലേശുകി ചൊല്ലിടോ ശേഷവും ചാരിക പൈതലും ചൊല്ലിനാളൻപെഴും സാരനാം ഭൂപതിയോടു വ്യാസാത്മജൻ താനും പറഞ്ഞു തുടങ്ങിനാൻ അംബുജയോനിക്കനുഗ്രഹം ചെയ്തു നാരായണൻ ഗോക്കളെ മേച്ചു ഗോപാല ശിശുക്കളാലാക്കമോടെ പരി സംവൃതനായൊരു ഭാർഗവീനാഥൻ വനമാലി ഗോവിന്ദൻ ആഗ്രഹദാതാവനന്ദനനാമയൻ ഭാഗ്യപയോധി വസുദേവചൻ വനയോഗ്യസ്ഥലെ വസിച്ചിടിനാൻ പിന്നെയും പൗഗണ്ഡമാം വയഃകാലേ ധരണിയിൽ യോഗേശനങ്ങും കളിച്ചു നടക്കയാൽ ലോകമശേഷം വിശുദ്ധമായി വന്നിതങ്ങാകുലമൊക്കെയകന്നിതല്ലാടവും ചാരുപദസ്പർശഹേതൂന സന്തതം ഭാരം ചുരുങ്ങി വിളങ്ങിനാൾ ഭൂമിയും പാണിയുഗസ്പർശനേന ലതകൾ വൃക്ഷാണാം വിശുദ്ധങ്ങളായിതഖിലവും ശ്രീവാസുദേവനായുള്ള ജഗൽപതി ദേവകീനന്ദനൻ തൻ കടാക്ഷങ്ങളാൽ ഭൂമിയിലുള്ള ഗിരികൾ നദികളും വ്യോംനി ചരിക്കുന്ന പക്ഷികുലങ്ങളും കാടുകൾ തോറും മരുവും മൃഗങ്ങളും പാടേയിടയിലിരുന്ന ജന്തുക്കളും ദേവഗന്ധർവ വിദ്യാധരചാരണരെ വരുമെന്നു വേണ്ട സകലങ്ങളും പാരം പവിത്രമായി വന്നിതു മേൽക്കുമേരാരുള്ളതപ്പരമാർത്ഥങ്ങൾ ചൊല്ലുവാൻ ഗോപീജനങ്ങൾ പുൽകിയിടുകയാൽ മഹാപാപമകന്നു വിളങ്ങിനാരേറ്റവും ശ്രീദേവിയോടു സമാനമാരായതിമോദപരവശമാരായതന്വഹം അക്കാലമങ്ങൊരു നാൾ അഖിലേശ്വരൻ അഗ്രജനോടും അനുചരന്മാരോടും ചിത്തമൊരുമിച്ചു ഗോക്കളെ മേച്ചുകൊണ്ടത്യാദരാലൊരാരാമമകം ബുക്കാൻ പുഷ്പമിണങ്ങി നിറഞ്ഞു വിളങ്ങിന
പുഷ്പവനപ്രഭ കണ്ടു കുതൂഹലാൽ സത്വരമോടക്കുഴൽ വിളിച്ചിടിനാൻ. സപ്തസ്വരങ്ങൾ പാടിയിടിനാർ ബാലരും. സംഘർഷണനുടൻ മുമ്പിൽ പശുക്കളെ സങ്കടമെന്യേ നടത്തി നടക്കുന്നു. സന്തതമുൾക്കനിവോടു കുസുമ സൗഗന്ധങ്ങളും പാർത്തു ഗീതങ്ങളും സന്തോഷമോടു പാടി ഭ്രമിച്ചങ്ങനെ സഞ്ചരിക്കുന്നിതു വണ്ടിൻ നിരകളും. സംഭ്രമോദേന ഖഗൗഘങ്ങളും വധ കമ്പമൊഴിഞ്ഞു ഭ്രമിച്ചു പാടിയിടുന്നു. കിഞ്ചന ചഞ്ചലമെന്യേ രമിച്ചു നിന്നഞ്ചി മൃഗങ്ങളുഴറിയൊളിക്കുന്നു. സഞ്ജയത്തോടുമൊരുമിച്ചു താളത്തിൽ അഞ്ചിതമായി മയിൽ പേടകളാടുന്നു. ഗന്ധവാഹനും ത്രിഗുണപ്രഭാവേന ചന്തമായ അൻപിനോടന്തരാവീയുന്നു. സന്തതം സജ്ജനമാനസതുല്യമായി അന്തരമെന്യേ നദികളൊഴുകുന്നു. മറ്റും പലവിധമുള്ളതെല്ലാമൊരു കുറ്റമൊഴിഞ്ഞു ചൊല്ലിയിടുവാനേതുമേ ദക്ഷതയില്ല നാവിനെന്നെനിക്കാകയാൽ. അക്കഥയെല്ലാം ഇനി കേൾക്ക മന്നവ. ഇസ്ഥലത്തിങ്കൽ നമുക്കു കളിപ്പതിനെത്രയുമാനന്ദമുണ്ടെന്നു കൽപ്പിച്ചു. കൃഷ്ണൻ ജഗൽഗുരു നാരായണൻ പരൻ തൃഷ്ണമുഴുത്തതിനധ്യാവസിച്ചത്. ചിത്തം തെളിഞ്ഞു കിഞ്ചിൽ സ്മിതം രോഹിണീപുത്രൻ മുഖാരവിന്ദം പാർത്തു ചൊല്ലിനാൻ. പശ്യ പശ്യ പ്രഭോ വിശ്വമിഹോ വശ്യകരീമിമാം പുഷ്പവനപ്രഭാം. ചിത്രമത്യദ്ഭുതം വൃക്ഷലതാദിയാം സത്വങ്ങളായതും ദുഷ്കൃതമാകയാൽ തൽകൃത ദുഃഖമകറ്റുവാനായി തവ തൃക്കാലിണ കണ്ടു. പത്രഫലപുഷ്പവർഗങ്ങളും ചുമന്നുള്ളവയൊക്കെയും ഉൾക്കനിവോടു നമസ്കരിച്ചിടുന്നു. ഭക്തിമാന്മാരാം ഋഷികളും ബ്രാഹ്മണ മുഖ്യകുലവും ഭവാനിഹ കേവലം മർത്യവേഷം ധരിച്ചിരിക്കാനനേ പുനരത്രൈവ സഞ്ചരിക്കുന്നതു കാൺകയാൽ. ശൽപദാദിപ്രഭാവേന ഭജിപ്പതിനുൾപ്പൂവിലാനന്ദം ഉൾക്കൊണ്ടു സാദരം സന്തതമന്തികെ ചൂഴും ഭ്രമിക്കുന്നതെന്തൊരു ചിത്രം. ഭവൽകീർത്തികളായ ഗാനങ്ങളും ചെയ്തു പാടിയാടുന്നതത്യാനന്ദമോടും സദൈവ നിരന്തരം. നാനാവിധം തവ മോഹനമാം തിരുമേനിയുമാനന പത്മവിലാസവും മാനസ സന്തോഷമോടു കണ്ടാനന്ദപാനരസ ഭാവമോടു ലഘുതരം. കോമളമാം മയിൽ കൂട്ടങ്ങളാടുന്നിതാനന്ദമോടും ഭവൽ പ്രസന്നാർത്ഥമായി നീളവേ കാൺക. മൃഗങ്ങൾ ശരീരങ്ങൾ പോലും മറന്നു രസിച്ചു നിൽക്കുന്നതും കേവലം കാൺക. മറ്റോരോ വനൗക സ്വഭാവം കലർന്നു ദിവ്യാത്മാക്കളേവരും പൂരുഷവേഷം ധരിച്ച ഭവൽ പദവാരിജയുഗ്മം ഭജിപ്പതിന്നന്വഹം. ചാരുവനാന്തരേമേവും ചരാചര ചാരു ജന്തുക്കളിക്കാണായവറ്റിനും ചേരും പുരാതനമായ പുണ്യോദയം നേരെ അറിഞ്ഞുകൊള്ളാവതെല്ലാർക്കുമേ. ഏവം മൃദുസ്മിതപൂർവം വസുദേവദേവകീ സൂനു ജഗന്മയൻ തന്നെ കോമളവാണികൾ കേട്ടു കുതൂഹല പ്രേമവിവശബന്ധേന ഹലായുധൻ സോദരനോടും സഖികളോടും കലർന്നാദരത്തോടു തരം തരമെങ്ങുമേ. മായാമയൻ മഹീമണ്ഡലേ കാനന തോയാശയഗിരികന്ധരാദ്യങ്ങളിൽ നാനാവിധ വിലാസേന കളിച്ചവാറൂനമൊഴിഞ്ഞു ചൊല്ലിയിടുവാനേതുമേ ഭംഗി പോരാ വാക്കിനാകയാൽ നിൽക്കതും മംഗലപൂരുഷനായ മായാമയൻ. ചങ്ങാതിമാരോടൊരുമിച്ചൊരു നേരമങ്ങളി പോലെ മുരളും തരം തരം അന്നങ്ങൾ പോലെ നടക്കും മയിൽക്കുലം എന്ന പോലെ പുനരാടും കഥാചന. നന്ദാത്മജൻ ചിരിപ്പിക്കുമെല്ലാരെയും മന്ദം ഖഗസ്വരമുച്ചരിക്കും ചിലർ. ഭിന്നധൈര്യങ്ങളാകും തരം കേസരി എന്നതുപോലെ ശാർദൂലങ്ങൾ പോലെയും നിന്നരുളിയിടും
ചിലരതു കേൾക്കയാൽ അന്നേരമാഹന്ത വാരണൗഘങ്ങളും ഖിന്നാത്മന സരയം പാഞ്ഞൊളിക്കുമൗവണ്ണം പശുക്കളുമോടി അകന്നുപോം. കണ്ണനോടുണ്ണികൾ ചെന്നറിയിക്കുമങ്ങർണോജനേത്ര നമുക്കുള്ള ഗോക്കളെ ഞങ്ങളോ കണ്ടതില്ലെന്നു കേട്ടാലുടൻ. ഇങ്ങു നിന്നോടക്കുഴൽ കൊണ്ടവറ്റിനെ ചെമ്മേ വിരവോടു നാമങ്ങൾ ചൊല്ലിയങ്ങുന്മേഷമോടു വിളിച്ചരുളും വിധൗ തിന്നുന്നതുമുപേക്ഷിച്ചു പാഞ്ഞൊക്കവേ വന്നു ചുഴന്നു കാരുണ്യാംബുധിയുടെ മഞ്ജുളാകാരമാമാനന പങ്കജരഞ്ജനാഭാം കണ്ടു നിൽക്കുമത്രേ സദാ. എങ്ങും പിരിഞ്ഞു പോവാതെയവറ്റയും മങ്ങാതെ കാത്തു നടക്കുമെല്ലാരുമായി പുല്ലുള്ളിടത്തു മേയാനാക്കി നിർത്തിവെച്ചുല്ലാസമോടു കളിക്കും തദന്തരെ. പിള്ളാരെ കൊണ്ടു ചാടിക്കും ഒട്ടുള്ളറിഞ്ഞൻപോടു പാടിക്കുമേകഥാ തല്ലിക്കുമൊട്ടു തല്ലേറ്റുമാഴുകുന്നവർക്കെല്ലാം തലയിലാമാറു തരം തരം വെള്ളം ചൊരിയിച്ചു വെഞ്ചാമരമെന്നു ചൊല്ലി വലിയ പാത്രങ്ങളാൽ വീയിക്കും. വെള്ളം ചൊരിയിച്ചു വെഞ്ചാമരമെന്നു ചൊല്ലി വലിയ പത്രങ്ങളാൽ വീയിക്കും. മല്ലാരി മാധവനഗ്രജൻ തൻ പദം മെല്ലെയെടുത്തു മടിയിൽ വച്ചാദരാൽ തുല്യമില്ലാതെ വാത്സല്യഭക്ത്യാ മുകർന്നല്ലൽ തീർത്തട്ടു പുണർന്നു തലോടിയും തല്ലുകൊണ്ടേറ്റം തളർന്നു കിടപ്പവരെല്ലാരെയും ഉടനാശ്വസിപ്പിക്കയും. ഇങ്ങനെയെല്ലാം പല പ്രകാരം പല മംഗലലീലകളാചരിച്ചന്വഹം നിന്ദ്യമായുള്ള പശുപാകൃതി പൂണ്ടു വന്ധ്യനുമേറ്റം രമിപ്പിച്ചിതൊക്കവേ. അന്നു ശ്രീധാമാവറ്റേ അധിക രാമിന്നിവരെ കൊണ്ടു സാധ്യമെന്നോർക്കയാൽ സംഘർഷണനോടു മൻപുറ്റുമേവിന പങ്കജലോചനനോടുമായാതരാൽ സന്തോഷമുൾക്കൊണ്ടു ചൊല്ലിനാനിങ്ങിഹ സന്തതമന്തികെ മുമ്പിലാമാറൊരു ബങ്കാനനം താലസംകുലമായി പുരാണാങ്കിതമായതി ഘോരമായുള്ളതേ കണ്ടുകൊണ്ടാലും അനേകം ഫലപക്വമുണ്ടതിസ്വാദുകരങ്ങളായേറ്റവും. ദുഷ്ടനാം ധേനുകനായ ദൈതേയനങ്ങൊട്ടു നാളുണ്ടതിൽ നിത്യമിരിക്കുന്നു. അപ്പാവിയെ ഭയപ്പെട്ടൊരുവർക്കുമങ്ങപ്പാടടുത്തു ചെന്നീടരുതാർക്കുമേ. കശ്മലനാമവൻ തന്നോടു കൂടെയുണ്ടശ്മസമാന കാഠിന്യ ശരീരികൾ നിർഭയന്മാരവരേവരുമന്വഹം ഗർദഭവേഷം ധരിച്ചിരിക്കുന്നതും തൽക്രൂരവിക്രമൈരാർക്കുമടുക്കരുത കാനനത്തിലവർ വരും മുന്നമേ. മർത്യജനാദികളുൾപ്പുക്കു പക്വാദി നിത്യമെല്ലാം ഗ്രഹിച്ചിടുമാറാകുന്നു. അപ്പനം പക്വ സുഗന്ധമെല്ലാടവും ശില്പമായി വ്യാപിച്ചിരിപ്പതു പാർത്തിതോ പക്വമവ ചില ഉൾത്താരിലാശയുണ്ടായിരുന്നു തുലോം. ചുറ്റും ചുഴന്ന ഗോപാലസഖികളും ചുറ്റുമിയന്നണയുന്ന പോലു ചൊല്ലിയിടിനാർ. ചുറ്റും ചുഴന്ന ഗോപാലസഖികളും ചുറ്റമിയന്നതുപോലെ ചൊല്ലിയിടിനാർ. കൃഷ്ണനും രാമനുമക്കഥ കേട്ടുടൻ ഉൾക്കുതുകേന മന്ദസ്മിതപൂർവകം ചിത്തമൊരുമിച്ചു തമ്മിൽ കടാക്ഷിച്ചു സത്വരം പൈക്കളെ മെയ്വാനകാലവേ. നിർത്തി പരിചിനോടത്താലകാനനം ഗത്വാമുദാ സിംഹനാദേന സാമ്പ്രതം. പെട്ടെന്നു മുഷ്ടി ചുരുട്ടി ബലഭദ്രനൊട്ടും മടിയാതെ താലമൂലേരുഷ കുത്തിക്കുലുക്കിപ്പൊഴിച്ചു പനമ്പഴം അത്യന്തമേറ്റവും വീണു ധരിത്രിയിൽ. മത്തനായെത്രയും ഉത്തുംഗനായൊരു ഹസ്തിവരനാഥമാർത്തു ഗോപാലരും. അപ്പോൾ അസുരരാജാവായ ധേനുകൻ ദർപ്പാതിരേകേണ വന്നു നോക്കും വിധൗ നിൽക്കുന്നിതു ബലഭദ്രരും കൃഷ്ണനും ശക്തി കുറഞ്ഞ ഗോപാലസമൂഹവും. ക്രുദ്ധിച്ചതു കണ്ടു
ഒട്ടുമറിവകതാരിലില്ലായിക്കയാൽ ചിത്തെ മമാലയമിക്കൊടും കാടെന്നു സിദ്ധമല്ലായകയോ വന്നകപ്പെട്ടതു മുഷ്കര ത്വൽപ്രഭാവേന മുഴുത്തഴും ധിക്കാരമോ പുനരെന്തിതു തോന്നുവാൻ. ശക്തിമാനേവനിതിലിപ്പനം പഴം കുത്തിക്കുലുക്കി കൊഴുപ്പതിനായവൻ മുൽപ്പെട്ടു പേടിയൊഴിഞ്ഞിങ്ങു വന്നാലും ഇപ്പോൾ ക്ഷണേന കൃതാന്താലയത്തിനു വിട്ടിടുവനഴകോടു വസിപ്പതിനൊട്ടുമതിനൊരു ദണ്ഡമെനിക്കില്ല നിശ്ചയമിന്നു പറഞ്ഞ ദൈതേയനോടച്ച ബുദ്ധ്യാ പുനരാനകദുന്ദുഭി പുത്രലിലഗ്രജൻ താനധ ചൊല്ലിനാൻ എത്രയും നന്നു നീ ചൊന്നതടോ സഖേ. ഒട്ടുമറിവെനിക്കില്ലായ്ക കൊണ്ടല്ല ദുഷ്ടനായുള്ളൊരു നിന്നെയും നിന്നുടെ നിത്യസഹചരന്മാരെയുമൊക്കവേ മൃത്യുപുരത്തിനയക്കേണമെന്നതു കൽപ്പിച്ചു വന്നകം പുക്കേനിവിടെ വൈകൽപ്യമിയെന്നു നില്ലാതെ വരികടോ. എങ്കിൽ നീ എത്രയും നന്നെന്നു ധേനുകൻ ശങ്ക വെടിഞ്ഞു പറഞ്ഞങ്ങടുത്തുടൻ പങ്കിതനൂക്കോടടക്കിയതശ്രമം പിൻകാലെടുത്തു തിരിഞ്ഞു ചവിട്ടുവാൻ മുൻകാലുയർത്തിച്ചവിട്ടുവാനങ്ങവൻ സങ്കടമെന്നിയെ മാറിക്കളഞ്ഞുടൻ അന്തർദിശി നിന്നു വേഗാൽ പിടിച്ചുകൊണ്ടന്തരം തൻ തലമീതേ സവിദ്രുതം വട്ടത്തിലൊന്നു ചുഴറ്റിയെടുത്തങ്ങു ദുഷ്ടമായോരു കരിമ്പന തന്നോടു പെട്ടെന്നെറിഞ്ഞു കളഞ്ഞാൻ ചുഴറ്റിയ വട്ടം തിരിഞ്ഞുകൂടുന്നതിൻ മുന്നമേ ദുഷ്ടനുടെ ജീവനൊട്ടകന്നു ശവം ഇട്ടുകളയുകത്രേ മറ്റെറിഞ്ഞതും. തത്ര പുനരതേറ്റൊരു താലം മുറിഞ്ഞത്യന്തികസ്ഥ താലങ്ങൾ മേലേൽക്കയാൽ പൊട്ടിഞ്ഞെരിഞ്ഞു മുറിഞ്ഞനേകം പനഞ്ഞെട്ടിയലച്ചു പതിച്ചിതോരോ വിധം. വെട്ടുമിടിയും കൊടുങ്കാറ്റുമായി വന്നു പുഷ്ട്യാ കദളീവനം തകർക്കും തരം. ചിത്രമല്ലോർക്കിലതേതു മോദപ്രോതവർത്തിനിയായുള്ള ഭൂതധരിത്രിയെ നിത്യം ധരിച്ചോരനന്തനല്ലോ ബലഭദ്രനത്യാശ്ചര്യമല്ലിത്തൊഴിലേതും. ഭർതൃവധം കണ്ടു ഖേദകോപത്തൊടും തത്ര സമബലധേനുകന്മാരെല്ലാം ഗർദഭവേഷം ധരിച്ചു നിരക്കവേ സദ്യോ നിരന്തരം തത്ര സരഭസം അട്ടഹാസം ചെയ്തെടുക്കുന്നതു കണ്ടു പുഷ്ടകോപത്തോടു കൃഷ്ണനും രാമനും. അഗ്നിയും വായുവുമൊത്തരണ്യാന്തരം പൊക്കുപിടിച്ചു ദഹിക്കുന്നതുപോലെ മുഷ്കോടണഞ്ഞു പിടിച്ചു ചുരുട്ടിയ മുഷ്ടികളാൽ പ്രഹരിച്ചു മനുദ്രുതം. വൃക്ഷങ്ങൾ തോറും പിടിച്ചു ചുഴറ്റിയങ്ങക്ഷണമൂക്കോടെറിഞ്ഞുമൊരുത്തനെ കൈക്കൊണ്ടു മറ്റൊരു